വെൽക്കം ടു ലൈസ് മീഡിയ. നമ്മൾ ഇന്ന് കാണാൻ നിൽക്കുന്നതെന്ന് പറയുന്നത് ഒരു പിറ്റ്ബുള്ളിനെയാണ്. പിറ്റ്ബുള്ളിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടില്ല. പപ്പിയല്ല, അഡൽട്ട് ആയിട്ടുണ്ട്. ഒരു വയസ്സല്ലേ? ഇയാൾക്ക് കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു. ആദ്യം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, പപ്പിയെ ഡോഗിനെ വളർത്തിക്കൊണ്ടിരുന്ന അതിന്റെ ഓണർ പെട്ടെന്ന് വേറെ ഒരു രാജ്യത്തോട്ട് പോയി. ആ സമയത്തുണ്ടായ സെപ്പറേഷൻ ആങ്സൈറ്റി കൊണ്ടോ ഒക്കെ ആയിരിക്കും. ഇവരുടെ അടുത്തൊക്കെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് ഇവരുടെ അടുത്ത് ഇവരെ ടച്ച് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ചെറിയ രീതിയിൽ അഗ്രഷൻ. പിന്നെ റോഡിലോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ പേടിക്കുന്നു. ഭയങ്കരമായിട്ടുള്ള ലീഷ് പുള്ളിങ്. പിന്നെന്ന് പറയുന്നത് കാറിൽ കയറുന്നില്ല അല്ലേ? കാറിലോട്ട് കയറാനേ പറ്റുന്നില്ല. കാറിലോട്ട് കയറുമ്പോൾ ഭയങ്കര റെസിസ്റ്റൻസ് ആണ് കാണിക്കുന്നത്. ഇത്രയും പ്രോബ്ലം ഉള്ളത് നമുക്ക് എന്തായാലും ഡോഗിനെ ഒന്ന് കണ്ടുപോകാം. കാറി കയറാനുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാസ്റ്റ് കാറി കയറ്റി കൊണ്ടുപോയത് ഏറെ ഇഷ്ടമല്ലാത്ത സ്ഥലത്തോട്ടാണ്. എങ്ങോട്ടാ ലാസ്റ്റ് പോയത്? ഏറ്റവും ഇഞ്ചേഷൻ എടുക്കാം. അവിടെ പോകുന്ന സ്ഥലം ഇഷ്ടമല്ലായിരിക്കും. അപ്പൊ നമ്മള് കാറി കയറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയറ്റുക ഇറക്കാൻ കയറ്റി ഇറക്കുക, ഒരു റീസണും ഇല്ലാതെ ചുമ്മാ അത് ചെയ്യുക. കേട്ടിട്ട് അകത്തിരുന്നിട്ട് പറഞ്ഞോളാം മുട്ട പൊറിയിട്ടുള്ള സാധനം എന്തെങ്കിലും കുറച്ച് നേരം കൊടുക്കുക. ഇറക്കുക. ഈ സെയിം ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ അയച്ചു കൊടുത്ത കണ്ടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പുള്ളിയുടെ ഞെട്ടുന്നുണ്ടോ? തലേ തൊടുമ്പോഴോ? നമ്മളിപ്പോഴും സെയിം അവസ്ഥ തന്നെ. ദേഷിച്ചാണ്, ഇങ്ങനൊന്നും അല്ല. പ്രത്യേക പ്രശ്നമല്ല ഇത്. മുന്നിൽ കയറുക, ഡോഗ് മുന്നിൽ കയറാതെ ചേർത്ത് നിർത്തുക. റൈറ്റ് സൈഡ് ആ നടത്തേക്ക് നമുക്കൊരു ഗുണവുമില്ല. അതാണ് ഇപ്പൊ ഈ നടത്ത മാത്രമേ ഇത് മാത്രം കറക്റ്റ് ചെയ്താൽ കാണാം. ഇത് അയാൾ ലീഡ് ചെയ്യോ? അത്രേ ഉള്ള പറ്റില്ല. ചെറിയ സൗണ്ട് കേട്ടാണ് ഇല്ല. പേടിക്കരുത്, വരുമ്പോ പേടിക്കരുത്. മേക്കോട്ടങ്ങ് നോക്കിയാൽ മതി, ഒന്ന് മണപ്പിച്ചിട്ടങ്ങ് വയ്ക്കുള്ളൂ. മുഖത്ത് നോക്കി പേടിച്ച് നിൽക്കുമ്പം അവര് സൈലന്റ് ആവും. ഒരു ഇച്ചിരൂടെ എനർജറ്റിക് ആയിട്ടൊക്കെ നിൽക്കാന്നുണ്ടെങ്കിൽ ഇതൊരു 15 മിനിറ്റിനകത്ത് റെഡിയാകും. ഒരു ആത്മവിശ്വാസക്കുറവ് മൊത്തത്തില് കുഴപ്പമില്ലെന്നല്ല, പറ്റും എന്നുള്ള രീതിയിലോട്ട് വന്നാലേ പറ്റത്തുള്ളൂ. വലിക്കുമ്പോ ഒന്നും ചെയ്യണ്ട, മണപ്പിച്ചോട്ടെ, മണപ്പിച്ചോട്ടെ, മണപ്പിച്ചോട്ടെ. അനങ്ങേ വേണ്ട കേട്ടോ, എന്നെ വന്ന് മണപ്പിച്ചോട്ടെ. മറ്റേത് ആ റൈറ്റ് ഹാൻഡ് പിടിച്ചേക്കുന്നത് കയ്യിൽ നിന്ന് വിട്ടു പോകാത്തവര് പിടിക്കണേ. മറ്റേ കയ്യെന്ന് പറയുന്നത് ഇപ്പൊ ഒരു വീക്ക് ആയിട്ട് അയാളെ നല്ല പുള്ളി ഇതാ അതിനകത്ത് നിൽക്കത്തില്ല. ആ അത് തന്നെ. ഇന്നത്തെ അവർക്ക് നോക്കണോ? പേടി, റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിടിച്ചു ഓടിക്കളയും. വണ്ടിയുടെ സൗണ്ട് കേട്ടിക്കഴിഞ്ഞാല് പലർന്നു പലർന്നു. കേട്ടു
അവിടെ നിൽക്കുക. ഇപ്പൊ ഓടി ഒരു ചേർത്ത് കൂടി ചേർത്ത് നിർത്തി അവിടെ നിർത്തിക്കുക. ഞാൻ അങ്ങനെ വണ്ടി വന്നോട്ടെ, വണ്ടിയെ നോക്കി അങ്ങ് നിന്നോ, ഒറ്റ വണ്ടിയെ നോക്കി അങ്ങ് നിന്നോ. ആരുടെയാന്നല്ല ഭാഗത്ത് വണ്ടിയെ നോക്കി നിന്നോ. ആ കാറ് കാറ് കടന്നങ്ങ് വെച്ചോ. അവനെ നോക്കണ്ട, അവനെ നോക്കണ്ട, നടന്നങ്ങ് പോയാൽ മതി, നടന്നങ്ങ് പോയാൽ മതി. നടന്നങ്ങ് വയ്ക്കുക, അവനെ നോക്കണ്ട, കണ്ടോ ഇത് കണ്ടോ, അതിന് അതിനെ മറികടന്നത് കണ്ടോ. ആ സമയത്ത് നമ്മളിവിടെ വാടാ മോനെ മുട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനവിടെ നിൽക്കും, അവന് പേടിയാണ്. ആ സമയത്ത് നമ്മൾ പോവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇനി പോലും ഇങ്ങനെ നടന്നു പോരാ, എന്നെ നോക്കി നടന്നു പോരാ. അവനെ ഡോഗിനെ നോക്കിയാൽ ചെയ്യരുത്, എന്നെ നോക്കി പോ, എന്നെ നോക്കി. കണ്ടോ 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 പുള്ളി ചെയ്യുന്നുണ്ടോ, പുള്ളി ചെയ്യുന്നുണ്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആ പിടുത്ത ആ പുതുക്കെ മാറരുത് ഒരു സമയത്ത്. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കാല് കയറ്റുക, റെസിസ്റ്റൻസ് വരും. എങ്ങനെ സാധാരണ കയറ്റാൻ പോകുന്നതെന്നുള്ളത് ഒന്ന് കാണിക്കാവോ? അതിനകത്ത് നല്ല കറക്ഷൻ മാത്രമേ പറയത്തുള്ളൂ. ആദ്യ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ കാറിന്റെ സീറ്റിന്റെ അവിടം വരെ ചെല്ലുക, സീറ്റിൽ ഇരിക്കുക. ലോകനെ നോക്കണ്ട, ലോകനെ നോക്കണ്ട, സീറ്റിൽ ഇരിക്കുക. ഓക്കെ, വെയിറ്റ് ചെയ്യ്. ഓക്കെ, അപ്പുറത്തൂടെ കയറിഞ്ഞാണ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ മൈൻഡിൽ ഒരു ബ്രേക്ക് ഉണ്ട്. നമ്മളെ വന്ന വഴി കേട്ടെ, ഇപ്പുറത്തൂടെ ഇതിലേക്കൂടെ ഇറങ്ങിയിട്ട് തിരിച്ചു വന്ന വഴി തന്നെ. പിന്നെ വാ, പിന്നെ മൂന്നാമത്തെ തവണ നമുക്കുള്ള കോൺഫിഡൻസ് കൂടുന്നതനുസരിച്ചിട്ട് അവൻ വിളിക്കാൻ കയറാന്ന് പറഞ്ഞിട്ട് വിളി. ആശുപത്രിയിൽ ഒന്നും കൊണ്ടുപോകാനല്ലാതെ ഇതൊരു രണ്ടു ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൊട്ടത്തിന് കമാൻഡ് പറയണം കാറി കയറാൻ. അവിടെ നടന്നേ ഇപ്പൊ പിടിച്ചില്ലയോ? അപ്പൊ ഇതിനെ പിടിച്ചാൽ ഞാൻ നടന്നു വിളിച്ചു. രണ്ട് കൈ നമ്മുടെ ഇന്ത്യയിലെ സ്റ്റൈൽ വെച്ചിട്ട് അത് ഇടാമല്ലോ.
ഒരാടെങ്കിലും മൃഗം തീർന്നല്ലോ. അപ്പൊ അച്ഛൻ കല്യാണ സ്ട്രെയിൻ എടുക്കണ്ട കല്യാണത്തിൽ. ഏത് സമയമാണ് അന്നേരം? അപ്പൊ കുരയ്ക്കാണല്ലോ. കുരയ്ക്കണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റി തോന്നുമ്പോഴാണ് ഈ കിടന്ന് കാണാൻ വേണ്ടി കുരയ്ക്കുന്നത്. ഇൻസെക്യൂരിറ്റി തോന്നുമ്പം ഡോഗിന് ഒരു ലീഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലീഡർ പറയുന്നത് കേൾക്കാം. കെട്ടിയിട്ടായിരുന്നു ഒരു വണ്ടി വന്ന് ഇവിടുന്ന് വേളം നോക്കുമ്പോഴത്തേക്കും കാം ചെയ്യാനായിട്ട് എന്താ പറയണ? അതേപോലെ ഒരാഴ്ച കൊണ്ടിട്ട് ലീഡർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്ന കേൾക്കും. ഓ അങ്ങനെ എന്നെ കൂട്ടത്തിൽ എസ് ഗുഡ് ലെവലിലെ മാത്രം പഠിപ്പിക്കാം. അപ്പൊ എന്താ പറയുന്നത് മനസ്സിലാവും. ഡോഗിന് ഒറ്റ ഒരു പ്രോബ്ലേ കണ്ടുള്ളൂ, ഒരു ലീഡർ ഇവിടെ ഇല്ല. ലീഡർ എന്ന് പറയുന്നത് അച്ഛനും അമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. എനർജി അല്പം ലോ ആയതുകൊണ്ടിട്ട് അയാളുടെ കൂടെ മാനേജ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ സൗണ്ടൊക്കെ കേൾക്കുമ്പം ഡോഗിന് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. ആ സമയത്ത് ഒരു ലീഡറായിട്ട് കൂടെ നിൽക്കുന്ന ആളാണ് ആ സമയത്ത് ആ സിറ്റുവേഷൻ ഡീൽ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു കാറ് വന്ന് കാറിനെതിരെ ചാടാൻ പോയി കഴിഞ്ഞാൽ എടാ വേണ്ടാന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഒരു ലീഡറാണ്. അപ്പോൾ ലീഡറായിട്ട് മാറാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ആ കൂട്ടത്തിൽ ലീഷ് വാക്കിംഗ് കൂടെ നടക്കുക. ലീഷ് വാക്കിംഗ് എന്ന് പറയുന്നത് ലീഷ് പിടിക്കുന്ന രീതിയും. ഒരു കാര്യമേ ഉള്ളൂ, ഒരു സമയത്തും ഡോഗ് നമ്മുടെ മുന്നിൽ കയറി പോകരുത്. നമ്മളായിരിക്കണം എപ്പോഴും മുന്നിൽ. ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് അതാണ്. ആരാണോ മുന്നിൽ നടക്കുന്ന അയാളാണ് ലീഡർ. ഡോഗ് മുന്നിൽ പോയി കഴിഞ്ഞാൽ ഒരു വണ്ടി എതിരെ വരുന്നു. ആ സമയത്ത് ഡോഗാണ് ലീഡ് ചെയ്യുന്ന സിറ്റുവേഷൻ. കാറ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. നമ്മളെപ്പോഴും പോസിറ്റീവ് ഇത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ചിലപ്പം ഈ പറഞ്ഞോണം ഞെട്ടിത്തെറിക്കുകയും പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്യും ഡോഗ് കാറ് കാണുമ്പോൾ. ആ സമയത്ത് നമ്മൾ ഈ സമയം കാറൊന്നും നമ്മൾ കാണുന്നതേ ഇല്ല, നമ്മൾ കൂടുതലായിട്ട് നടന്നു പോകുന്നു. അങ്ങനെ കുറെ ആയി കഴിയുമ്പോൾ ഡോഗിന് മനസ്സിലാവും ഒരു കാർ വന്നാലും ഇദ്ദേഹം എന്നെ രക്ഷിച്ചോളൂ എന്നുള്ളത്. ഇപ്പം അച്ഛനെയും അമ്മയും വെച്ചിട്ട് നമ്മൾ ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ കംപ്ലീറ്റ് ആയിട്ട് പറ്റിയില്ല. പക്ഷെ ഇത് ഓണറിന്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടല്ലേ, ഫ്രണ്ടാണ്. ഫ്രണ്ടിന് ടച്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇച്ചിരി ഒന്ന് മാറി നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഓക്കെ ആയല്ലോ. നിങ്ങൾ ഡോഗിനെ ഡീൽ ചെയ്യാനും അതേപോലെ തന്നെ അവർക്ക് സപ്പോർട്ട് കൊടുക്കാനും ഒക്കെ ശ്രദ്ധിക്കുക. കാറിൽ കയറുന്ന ഇഷ്യൂ നമ്മൾ സോൾവ് ചെയ്തു. ആദ്യമേ ഇത്രയും പേടിച്ചിരിക്കുന്നതുകൊണ്ട് എന്തായാലും പുള്ളി ചെയ്യാതെ കയറ്റാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ പുള്ളി ചെയ്ത് ആദ്യം കയറ്റി രണ്ടാമത്തെ മൂന്നാമത്തെ തവണയായപ്പോൾ ഒരുവിധം കയറുന്നുണ്ടായിരുന്നല്ലോ. അത് ഇനി പെട്ടെന്ന് മാറത്തില്ല. എന്നാലും നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ മിക്കുവിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്കുവിന്റെ വീഡിയോയിൽ നമ്മൾ രണ്ടാമത്തെ പുള്ളിയിൽ തന്നെ ഈസിയായിട്ട് കയറി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് നിന്ന് വലിക്കുന്ന ഞാനെന്ന് പറയുന്ന അവനെ അറിയുന്ന ആളാണ്, ഇച്ചിരിയുള്ള സ്നേഹമുള്ള ആളാണ് എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ ഒരു ഔട്ട്സൈഡറായിട്ട് നിൽക്കുമല്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഇനി ഇതേപോലെ കയറ്റി നോക്കുക, കയറ്റി ഇറക്കുകയും ചെയ്യുക. നമ്മൾ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് കാറ് കയറ്റരുത്, നല്ല സ്ഥലങ്ങളിലോട്ട് പോകാനും ഒക്കെ ചെയ്യുക. അപ്പൊ പെട്ടെന്ന് മാറിക്കോളൂ, ഒറ്റ ദിവസം കൊണ്ടിട്ട് മാറാൻ ഷുവറാണ്. നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.